ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രവി, പാലക്കാട്. AC, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജിൻ്റെ ഒക്കെ PCB റിപ്പയർ ചെയ്യുന്ന ആളാണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള എന്ന് പറയാൻ പറ്റില്ല, ഉപകാരപ്രദമായ ഒരു ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. ഹണിവെല്ലിൻ്റെ ഒരു ഡിജിറ്റൽ തെർമോസ്റ്റാറ്റാണ്. ഒരുപാട് ടൈപ്പുകളുണ്ട്, നൂറുകണക്കിന് ടൈപ്പുകൾ. നല്ല ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. അതുകൊണ്ട് ഇതിപ്പോൾ എല്ലാം ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല. അത്യാവശ്യം എൻ്റെ കയ്യിലുള്ള സാധനവും അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ ഉപയോഗങ്ങളും മറ്റു കാര്യങ്ങളും നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇത് ടെക്നീഷ്യന്മാരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ HVAC ടെക്നീഷ്യന്മാർക്കാണ് ഇത് കൂടുതൽ യൂസ്ഫുള്ളായിരിക്കുക. സെൻട്രലൈസ് AC, പാക്കേജ് AC പോലുള്ള സാധനങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് ഈ സാധനം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള തെർമോസ്റ്റാറ്റുകൾ ഒരുപാട് ടൈപ്പ് ഇറങ്ങുന്നുണ്ട്. നല്ല നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൈപ്പൊക്കെ. ഇത് കുഴപ്പമില്ല, ക്യൂട്ടാണ്. ഇതുപോലെ തന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൈപ്പൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെ സ്ക്വയറായിട്ട് നീല ഡിസ്പ്ലേ, പച്ച ഡിസ്പ്ലേ ഒക്കെ ആയിട്ട് നല്ല രസികൻ സാധനങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അത് ഓരോ ഇതിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്കുള്ള ഉപയോഗങ്ങൾ ഇത് തന്നെ സിമ്പിളാണ്. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ജസ്റ്റ് ഓൺ, ഓഫ്, ഫാന്, സ്പീഡ് സെലക്ടർ, കൂൾ, എയർ ആൻഡ് ഹീറ്റർ, അത് മൂന്നും സെലക്ട് ചെയ്യാൻ. ടെമ്പറേച്ചർ അപ്പ് ആൻഡ് ഡൗൺ. ടെമ്പറേച്ചർ വന്നിട്ട് ഇത് സെൻറ്റിഗ്രേഡിലും ഫാരൻഹീറ്റിൽ രണ്ടും കാണിക്കും. നമുക്കത് ഏതിലേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ മാറ്റിയെടുക്കാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഈ കാറ്റലോഗിലുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ, വളരെ സിമ്പിളാണ്. ഇത് 230 വോൾട്ട് നേരിട്ട് കൊടുക്കുന്നതാണ്. ഇത് 230 വോൾട്ടിൻ്റെയും 24 വോൾട്ടിൻ്റെയും പല ടൈപ്പിൽ ഇറങ്ങുന്നുണ്ട്. അത് നമ്മുടെ ഫീൽഡിൽ എങ്ങനെ ആവശ്യമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ഉപയോഗിക്കാം. ഇപ്പോൾ മെയിൻ യൂണിറ്റിനകത്ത് വന്നിട്ട് കോണ്ടാക്ടറുകളൊക്കെ 230 വോൾട്ടാണെന്നുണ്ടെങ്കിൽ ഇത് വയ്ക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ 24 വോൾട്ടിന് എക്സ്ട്രാ ട്രാൻസ്ഫോമറും മറ്റുള്ള കാര്യങ്ങളും കാണേണ്ടി വരും. അപ്പോൾ ഈ 230 വോൾട്ട് നേരിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വേറെ കോംപ്ലിക്കേഷനൊന്നുമില്ല. നേരിട്ട് ന്യൂട്രൽ ലൈൻ ഇതിൽ കൊടുക്കുക. അതിൻ്റെ ഔട്ട്പുട്ട് 2 ഔട്ട്പുട്ടുണ്ട് കംപ്രസർ. 2 ഔട്ട്പുട്ടിലേക്ക് നമുക്ക് നേരിട്ട് കോണ്ടാക്റ്റിലേക്ക് കണക്ഷൻ കൊടുക്കാം. അത് വേണമെന്നുണ്ടെങ്കിൽ ലോ പ്രഷർ, ഹൈ പ്രഷർ ഉണ്ടാവും. പിന്നെ ഒരു ടൈമർ ഡിലേ വേണമെങ്കിൽ കൊടുക്കാം. ഇതിനകത്ത് ഡിലേ ഉണ്ട്, 3 മിനിറ്റ് ഡിലേ. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത്തെ ഇത് എടുക്കാനും 3 മിനിറ്റ് താഴെ ഡിലേ എടുക്കും. അപ്പോൾ അങ്ങനെ ഇതിനകത്ത് അതിൻ്റേതായ എല്ലാ സിസ്റ്റവും ഉണ്ട്. പോരെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു കണക്ഷൻ നമ്മൾ കൊടുത്തിട്ട് ഒരു കംപ്രസർ ഓടിച്ച് അടുത്ത കംപ്രസർ 2 കംപ്രസറുള്ള യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത കംപ്രസർ ഓടിക്കാൻ കുറച്ച് ഡിലേ കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ആ ഡിലേ ടൈമർ കൊടുക്കാം. ഡിലേ ടൈമർ ഞാൻ ഇതിന് മുമ്പ് ഉള്ളത് ഒരു ഷോർട്ട് വീഡിയോയിൽ നമ്മുടെ ഇതിൽ തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. അതെല്ലാവർക്കും അറിയാം. പിന്നെ ഫാന്, അതിൻ്റെ ഇൻഡോർ ഫാനിൽ മോട്ടറിൻ്റെ സ്പീഡ് 3 സ്പീഡുള്ള ഔട്ട്പുട്ട് കിട്ടും. ഇപ്പോൾ പാക്കേജ് യൂണിറ്റ് ആകുമ്പോൾ നമുക്കറിയാം, ഇൻഡോർ മോട്ടർ, ബ്ലോവർ മോട്ടറും എല്ലാം നമ്മുടെ മെയിൻ യൂണിറ്റിൽ തന്നെ ആയിരിക്കും. അവിടെ നിന്ന് നമ്മൾ ഡക്റ്റ് വഴിയാണ് റൂമുകളിലേക്ക് സപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു സംവിധാനം അവിടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ റൂമിനകത്തൊരു തെർമോസ്റ്റാറ്റ് ഉണ്ടെങ്കിൽ, എന്തായാലും ഒരു 5 കൂടുതൽ വയറുള്ള ഒരു ഡാറ്റ കേബിൾ പോലുള്ള കേബിളായിരിക്കും നമ്മൾ തെർമോസ്റ്റാറ്റിന് ഔട്ട്ഡോറിലേക്ക് ഇട്ടിട്ടുണ്ടാവുക. സപ്പോസ് മെഷീൻ്റെ എന്തെങ്കിലും ഒറിജിനൽ സാധനങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആവുക, അല്ലെങ്കിൽ നമുക്കതിപ്പോൾ തൽക്കാലം പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തെർമോസ്റ്റാറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം പ്രശ്നം സോൾവ് ചെയ്തിട്ട് വരാൻ പറ്റും. ഗൾഫ് കൺട്രീസിലൊക്കെ ജോലി ചെയ്ത സുഹൃത്തുക്കൾക്ക്, അല്ലെങ്കിൽ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഞാനും കുറേ കാലം ചെയ്തുകൊണ്ടും അതുപോലെ അവിടെ എനിക്ക് ഇതുപോലുള്ള എക്സ്പീരിയൻസ് കിട്ടിയത് കൊണ്ടുമാണ് ഇതിനെപ്പറ്റി കൂടുതൽ പറയുന്നത്. നമുക്കിപ്പോൾ നല്ല ഇതായിട്ടുള്ള VIPs ആയിട്ടുള്ള ആൾക്കാരുടെ വീട്ടിലൊക്കെ പോയിട്ട് അത്യാവശ്യം ഈ സാധനം കംപ്ലൈൻ്റായി, സാധനം കിട്ടാനില്ല, നാളെ വരാമെന്നൊന്നും പറഞ്ഞിട്ട് വരാൻ പറ്റിയ സാഹചര്യം ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ ഇതൊന്നും അങ്ങനെ ഓഫ് ചെയ്തിടാൻ പറ്റിയ സംവിധാനം അല്ലല്ലോ വീട്ടിൽ, സെൻട്രലൈസ് AC അല്ലെങ്കിൽ വലിയ സിസ്റ്റമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ നമുക്ക് നമ്മുടെ എന്താ പറയുക, ഇതിനെ ഓടിപ്പിച്ച് ഇങ്ങോട്ട് ഇട്ടിട്ട് വരാം. പിന്നീട് നമുക്ക് പോയിട്ട് റെഡിയാക്കാം, അത് വേറെ കാര്യം. അല്ലെങ്കിൽ ഇത് തന്നെ വെച്ചിട്ട് വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ ഇത് ധൈര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഇത് മെയിനായിട്ട്
മറ്റേ ചിൽ വാട്ടർ AC പോലുള്ള സംവിധാനത്തിന് അതിൻ്റെ AHൽ ഒക്കെ ഉപയോഗിക്കാനാണിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. നേരിട്ട് തന്നെ അതിൻ്റെ വാൾവിലേക്ക് കണക്ഷൻ കൊടുക്കാം. ന്യൂട്രൽ ലൈന് നേരിട്ട് കൊടുക്കുക. വാൾവിലേക്ക് ഒരു സ്വിച്ച്, അതായത് W and Y എന്നുള്ളത് ഒരു സ്വിച്ച്, അതുപോലെ 3 ഫാൻ കണക്ഷൻ. ഫാൻ കണക്ഷൻ വാൾവിന് ന്യൂട്രലൊക്കെ കോമൺ. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇതിനകത്ത് വേറെ കോംപ്ലിക്കേഷനൊന്നുമില്ല. ഇതിൻ്റെ ഈ വാൾ മൗണ്ട്, അതായത് ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ മേലത്തെ യൂണിറ്റ് മാത്രമായിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്തിട്ട് ഇതിനകത്ത് 2 സ്ക്രൂട്ട് ഭിത്തിയിൽ പിടിപ്പിക്കുക. ഈ ഇതിൽ വരുന്ന വയർ ഇതിനകത്ത് ഇട്ടിട്ട് ഭിത്തിയിൽ പിടിപ്പിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ ന്യൂട്രൽ ലൈന്, ഇത് കംപ്രസറിലേക്കുള്ള ലൈൻ, ഇത് ഫസ്റ്റ് കംപ്രസർ, അത് സെക്കൻഡ് കംപ്രസർ, ഇത് 3 ഫാന്, അത് കണക്ഷൻ കൊടുത്ത് നമ്മൾ വെറുതെ ചുമ്മാ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ക്യൂട്ടാണ്. ഇപ്പോൾ ഏത് റൂമിലും വയ്ക്കുകയാണെങ്കിലും കുറ്റം പറയാനൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പലർക്കും ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാമെന്ന് വെച്ചത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.